6000 താഴെ ഒരു അടിപൊളി CPU ബിൽഡ് ചെയ്താലോ. സോ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സെബ്രോണിക്സിന്റെ H61 മദർ ബോർഡാണ്. കൂടാതെ പ്രൊസസറായിട്ട് ഇന്റലിന്റെ i5-3470 ആണ് യൂസ് ചെയ്യുന്നത്. മദർ ബോർഡും പ്രൊസസറും അതുപോലെ കൂളറും പിന്നെ കൂടാതെ 8GB റാമും ഉള്ള കോംബോ സെറ്റുകൾ ആമസോണിൽ ഏകദേശം 3000 നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. സ്റ്റോറേജിനായിട്ട് 256GB SSD ഏകദേശം 1500 നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാം. പവർ സപ്ലൈക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്രണ്ട്ടെക്കിന്റെ 450 വാട്ടിന്റെ പവർ സപ്ലൈ ആണ്. ഇത് ഏകദേശം 500 ആമസോണിൽ അവൈലബിൾ ആണ്. അത്രയും ടൈറ്റ് ബഡ്ജറ്റ് ആണെങ്കിൽ മാത്രം ഈ ഒരു പവർ സപ്ലൈ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ലത് വാങ്ങിക്കുക. ഇതെല്ലാം സെറ്റ് ചെയ്യാനായിട്ടുള്ള കേസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സെബ്രോണിക്സിന്റെ CM എന്ന മോഡലാണ്. ലൈറ്റ് ആയിട്ടുള്ള ഗെയിംസ് കളിക്കാൻ അതുപോലെ അത്യാവശ്യം ഹോം യൂസിനും ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ബിൽഡാണിത്. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.